നമസ്കാരം. ഇന്ത്യയിൽ കോവിഡ് മരണം 3000 കടന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്താകമാനം 95,000-ത്തിലധികം രോഗബാധിതരുണ്ടായി എന്നുള്ളതും ഔദ്യോഗിക കണക്കിൽ നിന്ന് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും അധികം രോഗബാധിതരും കോവിഡ് മരണവും മഹാരാഷ്ട്രയിൽ തന്നെയാണ്. 4-ാം ഘട്ട ലോക്ക്ഡൌൺ 31 വരെ നീട്ടിയെങ്കിലും മറ്റ് 3 ഘട്ടങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന ഇളവുകൾ കൂടുതലായി നൽകിയിരിക്കുന്ന ഒരു അവസ്ഥയും ഇപ്പോഴുണ്ട്. സംസ്ഥാനങ്ങൾക്ക് സ്വമേധയാ നടപടികൾ കൈക്കൊള്ളുവാൻ അനുവാദം നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ലോക്ക്ഡൌൺ ഇളവുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് രോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 5,000-ത്തിനടുത്ത് ആളുകൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ലോക്ക്ഡൌൺ മാർഗനിർദ്ദേശങ്ങളിൽ ഇളവുകൾ വലിയ തോതിൽ നടപ്പിലാക്കിയില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാവുക. അതേസമയം അതത് സംസ്ഥാന സർക്കാരിന് കൂടുതൽ പ്രയോജനപ്രദമായ മാർഗനിർദ്ദേശവും ആനുകൂല്യങ്ങളും നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. മഹാരാഷ്ട്രയിൽ 24 മണിക്കൂറിനിടെ കോവിഡ് സ്ഥിരീകരിച്ചത് 2,347 പേർക്കാണ്. ഒരു ദിവസത്തിനിടെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കണക്കാണ് ഇതെന്നുള്ളതാണ് മറ്റൊരു സത്യം. ഞായറാഴ്ച മാത്രം 63 കോവിഡ് രോഗികൾ മരിക്കുകയും ചെയ്തു. സംസ്ഥാനത്താകെ ഇതുവരെ 33,053 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 7,688 പേർ രോഗമുക്തരായപ്പോൾ 1,198 പേരാണ് മരിച്ചത്. രാജ്യത്ത് കോവിഡ് ലോക്ക്ഡൌൺ 31 വരെ നീട്ടിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് തന്നെ പുറത്തിറക്കിയത്. പുതുക്കിയ ലോക്ക്ഡൌൺ മാർഗരേഖ പ്രകാരം രാജ്യാന്തര ആഭ്യന്തര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് തുടരുക തന്നെ ചെയ്യും. മെട്രോ ട്രെയിൻ സർവീസുകൾക്കും 31 വരെയാണ് വിലക്ക്. ആളുകൾ കൂടിച്ചേരുന്ന ഒരു പരിപാടിയും നമ്മുടെ രാജ്യത്തിന് അനുവദിക്കില്ല. 31 വരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും തുറന്ന് പ്രവർത്തിക്കരുതെന്നും മാർഗനിർദ്ദേശത്തിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇന്ത്യയിൽ കോവിഡ് ഏറ്റവും അധികം ബാധിച്ച നഗരമായ മുംബൈയിൽ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 20,000 കടന്നിരിക്കുന്നു. ഞായറാഴ്ച മാത്രം 1,595 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 38 പേർ മരിക്കുകയും ചെയ്തു. ഇതുവരെ 734 പേരാണ് മുംബൈയിൽ മാത്രം മരിച്ചത്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ലോക്ക്ഡൌൺ 31 വരെ നീട്ടിയതായി സംസ്ഥാന സർക്കാർ അറിയിക്കുകയാണ് ചെയ്തത്. രാജ്യത്താകെ ഇതുവരെ 100,000-ത്തിനടുത്ത് ആളുകൾക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഇതിൽ 53,946 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 34,109 പേർ രോഗമുക്തി നേടിയപ്പോൾ 3,025 പേർ മരണത്തിന് കീഴടങ്ങി. രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ സാധാരണക്കാർക്ക് തൊഴിൽ ലഭ്യമല്ലാത്ത സാഹചര്യം ഉൾപ്പെടെ ഒട്ടനവധി പ്രശ്നങ്ങൾ തന്നെയാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.